തണുപ്പ് കൂടിയ രാജ്യങ്ങളിൽ മഞ്ഞുവീഴ്ച സമയം ഉണ്ടാകുമ്പോൾ എയർക്രാഫ്റ്റ് മുഴുവനായി ഐസ് കൊണ്ട് മൂടും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പം ഐസിനെ റിമൂവ് ചെയ്യുന്ന ഒരു മെത്തഡാണ് ഡീഐസിങ്. 2 ടൈപ്പിലുള്ള ഡീഐസിങ് മെത്തഡുകളാണുള്ളത്. ടൈപ്പ് 1 ഡീഐസിങ്ങും ടൈപ്പ് 4 ആൻറ്റി ഐസിങ്ങും. ടൈപ്പ് 1 ഡീഐസിങ്ങിന് ഉപയോഗിക്കുന്നത് 50% ഗ്ലൈക്കോളും 50% വാട്ടറും മിക്സ് ആയിട്ടുള്ള ലിക്വിഡാണ്. ഇതിനെ 180 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിട്ടാണ് ഉപയോഗിക്കുക. ഒരു ഡീഐസിങ് ട്രക്ക് ഉപയോഗിച്ച് എയർക്രാഫ്റ്റിനെ മുഴുവനായും സ്പ്രേ ചെയ്യും. ഹെവി സ്നോഫോൾ ടൈം ആണെന്നുണ്ടെങ്കിൽ 1500 ഗാലൺ ലിക്വിഡ് ആയിരിക്കും ഇതിനാവശ്യം വരിക. ടൈപ്പ് 1 ഡീഐസിങ്ങിന് ശേഷം എയർക്രാഫ്റ്റിനെ ടൈപ്പ് 4 ആൻറ്റി ഐസിങ് ചെയ്യും. ഇതിന് 100% ഗ്ലൈക്കോളാണ് യൂസ് ചെയ്യുക. ഇത് എയർക്രാഫ്റ്റിൻ്റെ വിങ്ങിലും ടെയിൽ സൈഡിലും മാത്രമേ സ്പ്രേ ചെയ്യുകയുള്ളൂ. 25 മുതൽ 100 ഗാലൺ ലിക്വിഡ് ആയിരിക്കും ടൈപ്പ് 4 ആൻറ്റി ഐസിങ് ചെയ്യാൻ വേണ്ടി ആവശ്യമായി വരിക. ഡീഐസിങ് ചെയ്യാൻ എടുക്കുന്ന ടൈമിനെ ഹോൾഡ് ഓവർ ടൈം എന്നാണ് പറയുക. അതിനുശേഷമായിരിക്കും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്.